ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഹെവനിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഡെയിലിലി എന്ന് പറഞ്ഞ ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. ഈ ചെടി പലരുടെയും വീട്ടിലുണ്ടാവും, പലരും പലയിടത്തും വെച്ച് ഈ ചെടി കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആർക്കും ഇതിൻ്റെ പേരങ്ങനെ അറിയത്തില്ല. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളോട് കൂടിയ ഒരു സുന്ദര ചെടിയാണ് ഡെയിലിലി. മിക്ക ഡെയിലിലി പൂക്കളും രാവിലെ വിരിയുകയും പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്കും കൊഴിഞ്ഞു പോവുകയും ചെയ്യും. എങ്കിലും ഈ ചെടിയുടെ ഓരോ തണ്ടിലും നിറയെ പൂമുട്ടുകൾ കാണും. അതുകൊണ്ട് തന്നെ ആഴ്ചകളോളം ഇത് പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റും. വേനൽക്കാലത്താണ് ഇതിൽ പൂക്കൾ കൊണ്ട് നിറയാറുള്ളത്. പിന്നെ ഈ ഡെയിലിലി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയാസമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ വലിയ കീടബാധകളൊന്നും ഇല്ലാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ചെടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കുറഞ്ഞത് 6 അതിലധികമോ മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ആവശ്യമാണ്. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഡെയിലിലിക്ക് നല്ലത്. അടുക്കള കമ്പോസ്റ്റ്, കരിയില ഇവയൊക്കെ നടുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. എല്ലാ ദിവസവും പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. വർഷത്തിൽ ഒരിക്കലോ മറ്റോ കമ്പോസ്റ്റോ ചാണകമോ കൊടുത്താൽ മതി. പിന്നെ അല്ലാതെ വലിയ കൂടുതൽ പ്രയോഗത്തിന് കാര്യമൊന്നുമില്ല. ഡെയിലിലി ഒരുപാട് കളറുകളുണ്ട്. ലൈറ്റ് ഓറഞ്ച്, യെല്ലോ, പിങ്ക്, പിന്നെ ക്രീം തുടങ്ങിയ ഒരുപാട് കളറുകളിൽ നമ്മുടെ ഡെയിലിലി കാണാറുണ്ട്. എന്നാലും സാധാരണയായിട്ട് കാണാറുള്ളത് ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ്. ഇനി നമുക്ക് ഡെയിലിലി എങ്ങനെയാണ് നടേണ്ടതെന്ന് നോക്കാം. ചൂടുള്ള കാലാവസ്ഥയിൽ വസന്തകാലം മുതൽ ശരത്കാലം വരെ എപ്പോൾ വേണമെങ്കിലും നടാൻ പറ്റും. ഡെയിലിലി നമുക്ക് പോട്ടിലോ നിലത്തോ നടാം. ഡെയിലിലിക്ക് മറ്റ് ലില്ലികളെപ്പോലെ വലുപ്പമുള്ള കിഴങ്ങുകളല്ല, പകരം വണ്ണമുള്ള റൂട്ടുകളാണ് ഉള്ളത്. പൂവിടുന്നത് കഴിയുമ്പോൾ നമുക്ക് ഈ ചെടി വിഭജിച്ച് നടാം. 4-5 വർഷമായ ചെടികൾ തിങ്ങി വളരുകയും പൂക്കൾ കുറയുകയും ചെയ്യും. അപ്പോൾ ഇത് വിഭജിച്ച് നടണം. ഇലകൾ ഏകദേശം 8 ഇഞ്ച് നീളത്തിൽ ട്രിം ചെയ്യുക. ശക്തമായ റൂട്ട് സിസ്റ്റം ഉള്ള ചെടികളെ കത്തിയോ പാരയോ പോലെ എന്തെങ്കിലും ഉപയോഗിച്ച് വേർതിരിച്ച് കമ്പോസ്റ്റ് അടിവളമായി ചേർത്ത് നടാം. മിനിയേച്ചർ ടൈപ്പും നോർമൽ ടൈപ്പും ഉണ്ട്. മിനിയേച്ചറിന് 12 ഇഞ്ച് മുതൽ 25 ഇഞ്ച് വരെ ഉയരം വയ്ക്കുള്ളൂ. പിന്നെ പൂക്കൾ ചെറുതായിരിക്കും. നോർമൽ ടൈപ്പ് 6 ഇഞ്ച് മുതൽ 3 അടി വരെ ഉയരം വയ്ക്കും. ചെടിയുടെ അടിയിൽ നിന്ന് ഉയരത്തിൽ വരുന്ന സ്റ്റെമ്പിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. അതിന് നന്നായി നനച്ച് പുതിയിട്ട് കൊടുക്കുക. പ്രതിരോധ ശേഷിയുള്ള ചെടിയാണ് ഡെയിലിലി. പ്രത്യേകിച്ച് രോഗബാധകളൊന്നും ഇല്ല. ആരെയും ആകർഷിക്കുന്ന പൂക്കളോട് കൂടിയ ഡെയിലിലി നമുക്ക് നട്ടു വളർത്തി ഗാർഡൻ മനോഹരമാക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ.